ഹലോ നമസ്കാരം എല്ലാവർക്കും സുമീസ് കുക്ക് ആൻഡ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ബർഗറാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് നമ്മൾ 1 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കന് നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ 2 വെളുത്തുള്ളി, 1 കിലോ ചിക്കൻ്റെ ബ്രസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ചെറിയ സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യില്ലേ അത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ബ്രെഡ് പൊടിച്ചെടുക്കണം. ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ബ്രെഡ് പൊടിച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാം കൂടെ. ഇപ്പോൾ ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ഇച്ചിരി നേരം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഒന്ന് ടൈറ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ ചെറിയ നമ്മൾ ബർഗറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഓയിൽ കയ്യിൽ തടവാം. ഇതേപോലെ എല്ലാനും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരിച്ചിരി കനത്തിൽ വേണം ഇങ്ങനെ പരത്തിയെടുക്കാൻ. ഇത്ര കനം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കനം കുറച്ചിട്ടും ചെയ്യാം. നന്നായിട്ട് കനം കുറക്കരുതെന്ന് മാത്രം. നമ്മളപ്പം തന്നെ ഇങ്ങനെ ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ആകെ ഒട്ടിപ്പിടിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് നല്ല ഇതിൽ പരത്തിയെടുക്കാം. ഞാനിവിടെ ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാവരും ഷേപ്പ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ഒഴിക്കണ്ട, ഇത്രയും മതിയാവും. ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളൊന്നും വേവൂല. കണ്ടില്ലേ, ഫ്രിഡ്ജിൽ വെച്ച് പൊട്ടും നമ്മളെ കൈമലൊന്നും ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ 6 എണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിരുന്നിട്ട് അവിടെ ഒന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബന്നൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള ബന്ന്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ വാങ്ങാൻ കിട്ടും. കട്ട് ചെയ്തതും കട്ട് ചെയ്യാത്തതും വാങ്ങാൻ കിട്ടും. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. ഇതിൽ ഒരു 6 എണ്ണം ഉണ്ട്. അപ്പം അതിനനുസരിച്ചാണ് ഞാൻ 6 എണ്ണം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊന്ന് ബന്നൊന്ന് നമുക്ക് ആദ്യം ചൂടാക്കി എടുക്കണം. അതിന് ഞാൻ ഇവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലിട്ടൊന്ന് ജസ്റ്റ് അപ്പം തന്നെ ചൂടാക്കി കിട്ടും. ഒന്ന് തിരിച്ചും മറിച്ചും ചൂടാക്കിയെടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിൽ സോസും മയോനീസൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇത് ലെറ്റൂസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുക്കുംബറൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു തക്കാളി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ചീസിൻ്റെ ഷീറ്റാണ്. അതുപോലെ വാങ്ങാൻ കിട്ടും. അത് എടുത്തിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുക. നമ്മൾ ബർഗർ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് ഇതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മൾ അടക്കാൻ പോണത്. ഇതേപോലെ എല്ലാത്തിലും ഞാൻ ചെയ്ത് വെക്കട്ടെ. ഇത് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. അതൊന്ന് ശരിക്കും ആവട്ടെ കേട്ടോ. സൈഡൊക്കെ ഒന്ന് ആവാൻ വേണ്ടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെറ്റൂസ് നമുക്ക് അരിഞ്ഞിട്ട് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ബർഗർ ചൂടോടെ തന്നെ അതുമ്മേൽ വെച്ചാൽ നമ്മളെ ചീസ് മെൽറ്റായി കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ വെച്ചിട്ട് വേറെ ചൂടാക്കാൻ നടക്കേണ്ടി വരും. അപ്പോൾ അതാവണ സമയം കൊണ്ട് നമ്മളിതൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെച്ച് കൊടുക്കാം ഓരോന്നിൻ്റെ മേലായിട്ട്. ഇതൊന്ന് വെച്ചിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക. ചീസ് മെൽറ്റായില്ലെങ്കിൽ ഒന്ന് നമ്മൾ ഫ്രൈ പാനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഓവൺ ഉണ്ടെങ്കിൽ ഓവണിൽ വെച്ചിട്ടായാലും. ബർഗർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പിന്നെ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക്